ഇത് ശരിക്കൊരു ഭീകരമായൊരു അന്തരീക്ഷം കേട്ടോ. ഞാൻ ദേവു. ഞങ്ങളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹായ്, ഗുഡ് മോർണിംഗ്. ഞങ്ങൾ ഇന്നലെ വന്ന അതേ സ്ഥലത്ത് തന്നെയാണ്. ഞങ്ങൾ ഇന്നലെ ഇവിടെ നിന്നു. ഇപ്പോൾ ചായയോടെയൊക്കെ കഴിഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ഇന്ന് പറ്റുകയാണെങ്കിൽ ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ പോയി കാണും. കവളപ്പാറ, പാതാർ, ആ സ്ഥലത്തൊക്കെ പോയി കാണും. മഴ ഉണ്ട് തോന്നുന്നു. ഇന്നലത്തെ അതേ കാലാവസ്ഥയാണ്. ചാറ്റൽ മഴയൊക്കെ പെയ്യുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ വന്ന പ്രമാണിച്ച് ഇവിടെ എന്തൊക്കെയോ ഉണ്ടാക്കണുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് പോയി നോക്കാം. വന്നത് പ്രമാണിച്ച് അവർ ബിരിയാണി മേക്കിങ്ങിലാണ്. ചാച്ചന് ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിങ്ങനെ കേട്ടിരിക്കുകയായിരുന്നു ഞാൻ. ഈ ചപ്പും കൊണ്ടിടും. എന്നിട്ട് അത് കുറച്ച് ദഹിച്ച് കഴിയുമ്പോൾ ഇപ്പുറത്തേക്ക് മാറ്റിയിടും. എന്നിട്ട് അതിൽ ഈ ഇതിനിടും. അങ്ങനെ അത് വളർത്തിയെടുക്കുക. മണ്ണിര കമ്പോസ്റ്റ് എങ്ങനെ മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടാക്കാം എന്ന് പഠിപ്പിക്കാനേ. അതിനടിയിൽ കുഴിയാണ്. അപ്പോൾ കുഴിയില്ല, അത് മതി. ഇത് മറിച്ച് വെക്കും. അപ്പൊ ഈ വെള്ളം പിന്നെ അതിൽ നിന്ന് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ചാൽ മതി. അപ്പൊ ഉറുമ്പ് കയറരുത്. ഉറുമ്പ് കയറാതിരിക്കാനാണ് ഇത് വെച്ച് അത് മറിച്ച് വെക്കും. ഇങ്ങനെ വെക്കും. എന്നിട്ട് അതിൽ കുറച്ച് വെള്ളം നിർത്തും. അപ്പൊ ഉറുമ്പിനെ കാണാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇവർക്ക് അന്ന് മണ്ണരെ കിട്ടിയില്ല. മണ്ണരെ കിട്ടാൻ വന്നപ്പോ ഇവിടെ ഇതിലെടുത്ത് പണിയൊക്കെ അഞ്ചാമത് ഉണ്ടാക്കിയെന്ന് തോന്നി പല മണ്ണര ഇതിനകത്ത് ഇടുക. അപ്പോൾ ആ മണ്ണരിയെ കൊണ്ട് ഇട്ടിട്ടാണ് അത് പിന്നെ വലുതാക്കി എടുക്കുന്നത്. ഈ ഇതിനകത്ത് നിലത്തിടോ ചുമ്മാടോ? ചുമ്മാ അല്ല, അതിനകത്ത് ഇടുകയാണ്. ആ കൂട്ടിനകത്ത് എന്നിട്ട് അതിനെ തെറ്റി വരിക ഇങ്ങനെ ഉണ്ടാകുകയല്ലേ. എന്നിട്ട് അത് കമ്പോസ്റ്റ് വളമാക്കി മാറ്റി. വത്സലമ്മേന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് എന്ന് പറ. വത്സലമ്മേന്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ട് പറ. ചുഞ്ചാനുണ്ട്, മറന്നുപോയി. ഞങ്ങൾ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞേന്. ചിഞ്ചു ആൻറ്റി ഉണ്ട്, വത്സലമ്മ ഉണ്ട്, ചാച്ചനുണ്ട്. അവർ കുറേ നാളായി പറയണം ഇങ്ങോട്ട് വാന്ന്. അപ്പോൾ കൊറോണ ആയതുകൊണ്ട് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ ഇന്നാണ് ഒന്ന് വരാൻ പറ്റിയത്, ഒന്ന് പുറത്തിറങ്ങാൻ പറ്റിയത്. അപ്പോൾ ഞങ്ങൾ വരുന്ന പ്രമാണിച്ച് അവർ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബിരിയാണി എങ്ങനെയായി നോക്കാം. ദേവൂസ് വ്ളോഗ്. അമ്മ, പപ്പ, ചേച്ചി, ചാച്ചൻ, അമ്മ എല്ലാരും ഉണ്ട്. ഞാൻ കഴിഞ്ഞ ഒരു വ്ളോഗ് ഇട്ടായിരുന്നു, തുളസി പറിച്ചിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് തിന്നണത്. അതിന് എനിക്ക് അത്രയ്ക്ക് അറിയില്ലായിരുന്നു എഡിറ്റൊക്കെ ചെയ്യാൻ. പിന്നെ ഞാൻ ആ തുളസീൻ്റെ പറിച്ചില്ലായിരുന്നു, അപ്പോഴാണ് ഞാൻ എഡിറ്റ് ചെയ്യാൻ പഠിച്ചത്. പിന്നെ ഞാൻ എഡിറ്റ് ചെയ്തപ്പോൾ എനിക്ക് തന്നെ വിശ്വാസമാവണില്ല ഞാനാണ് അത് ചെയ്തത്. ഞാൻ ശരിക്കും ഒന്ന് വിട്ടു, ഞാൻ ഇതൊക്കെ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞു. ഞങ്ങളിന്ന് പറ്റുകയാണെങ്കിൽ പുഴയിലൊക്കെ പോകും. മഴ ഉണ്ടോയെന്ന് അറിയില്ല, മഴക്കാറൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ പറ്റുകയാണെങ്കിൽ പുഴയിൽ പോവും. പപ്പേനെ കാണിച്ചു തരാം.
വത്സലമ്മ ചള്ളാസിനിടാൻ കരിയാപ്പല വറച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മമ്മ അവിടെ ചള്ളാസിനുള്ള സാധനങ്ങൾ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താണ്? ഇഞ്ചിയും വെളുത്തുള്ളി ഇല്ല, ഇഞ്ചി, പച്ചമുളക്. അപ്പോൾ ചള്ളാസ് റെഡിയായി. ഞാൻ കാണിച്ചുതരാം. ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് ദമ്മിട്ട് വെച്ചിരിക്കുകയാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഫുഡാണ് കഴിക്കാം. എനിക്കറിയില്ല, ദമ്മിട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഫുഡ് കഴിക്കുമെന്ന് അറിയില്ല. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ചേർക്കുമില്ല, എനിക്കറിയില്ല കേട്ടോ. നമ്മളെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കാം നമുക്ക്. ബിരിയാണി റെഡി, ചിക്കൻ. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്. അപ്പോൾ ഞങ്ങൾ ചോറുണ്ട് കഴിഞ്ഞു. ഞാൻ ചോറുണ്ട് കഴിഞ്ഞു, ബാക്കിയുള്ളവർ കഴിച്ചുകൊണ്ടിരിക്കണേ ഉള്ളൂ. അപ്പോൾ ഞാൻ വയറിറങ്ങുന്ന ദഹിക്കാനിരിക്കുകയാണ്. ഇനിയും കുറച്ച് കഴിഞ്ഞാൽ പുഴയിൽ പോകണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പുഴയിലല്ല, മറ്റേ ആ പാലത്തിൻ്റെ അവിടെയൊക്കെ പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. പൂളപ്പാടം പാലം പോയിട്ട് വീഡിയോ എടുക്കണം. ചിലപ്പോൾ ഇതിലെടുക്കണ്ടാവില്ല, കാരണം പപ്പ എടുക്കുന്നുണ്ട്, വ്ളോഗ് എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതിലെടുക്കാൻ പറ്റില്ല. പാലത്തിൻ്റെ അവിടെ പോയിട്ട് രാവിലെ പോകണമെന്ന് വിചാരിച്ചതാണ്, പക്ഷേ അത് നടന്നില്ല. രാവിലെ പോകണമെന്ന് വിചാരിച്ചപ്പോൾ അമ്മ പറഞ്ഞു, നിങ്ങൾ രണ്ടാളും പോകണ്ട, എല്ലാവർക്കും കൂടെ പോവാൻ. അപ്പോൾ എല്ലാവർക്കും കൂടെ പോവാന്ന് പറഞ്ഞപ്പോഴാണ് ഇപ്പോൾ പോകാമെന്ന് വിചാരിച്ചത്. ആരുണ്ടാക്കിയ ചോറ്? അപ്പോൾ ഞങ്ങൾ പാലത്തിനണ്ട് പോകാൻ നിൽക്കുകയാണ്. പാതാറ്, കവളപ്പാറ അവിടെയൊക്കെ പോകാൻ നിൽക്കുകയാണ്. അമ്മ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് കാണാം. ഞങ്ങളിപ്പോൾ ഇവിടെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്നേ കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. ആദ്യം ഞങ്ങൾ പോണത് പനങ്കയം പാലത്തിൻ്റെ അടുത്തോട്ടാണ്. പനങ്കയം പാലം ഇന്നലെ നമ്മൾ പോകുന്ന വഴിക്ക് കാണണ്ടായിരുന്നു ആ പാലം. അവിടെ ചെന്നിട്ട് വേറെ സ്ഥലത്തോട്ട് പോകാൻ പറ്റും, നോക്കാം. കവളപ്പാറയ്ക്ക് പോകാൻ പറ്റുമോ വത്സലമേ? ഇപ്പം പറ്റുമോ? ഇവിടെ കുറേ ദൂരം ഉണ്ടോ? കുറച്ച് ദൂരം ഉണ്ട് അല്ലേ? പനങ്കയം പാലം കണ്ടിട്ട് അതിന് ശേഷം പറ്റുകയാണെങ്കിൽ കവളപ്പാറ പോകാം. പിന്നെ അത് കഴിഞ്ഞിട്ട് പറ്റുകയാണെങ്കിൽ പാതാറ് വഴിയൊന്നും പോവാം. ഇറങ്ങിയില്ലെങ്കിലും പോയി പോരാം. നേരെ കവളപ്പാറയ്ക്ക് പോവാം. നേരെ കവളപ്പാറയ്ക്ക് പോവാം. സിനിമ പോയിട്ടുണ്ടോ അതിന് മുന്നേ? ഒരു പ്രാവശ്യം പോയി. കവളപ്പാറ നേരെയോ? ഇപ്പോഴും താമസക്കാരുണ്ടോ അവിടെ? ഒരു വീട് പോലും കാണില്ല. ഒരൊറ്റ വീട്ടിലെ സാധനങ്ങൾ വെള്ളം. അതിനിവിടെ പുഴയുണ്ടോ ഇവിടെ അടുത്ത്? പിന്നെ ഇതാണ് നമ്മളെ മണ്ണിടിച്ചിലുണ്ടായ സ്ഥലം. അവിടുന്ന് മോളിൽ നിന്ന് ആ മല ഇടിഞ്ഞിട്ട് ഇങ്ങോട്ട് താഴോട്ട് വന്നിട്ട് ഇതാ ഇവിടെ വരെ ഇടിഞ്ഞു. ഇതിന്റെ മുകളിലെല്ലാം വീടുകളുണ്ടായിരുന്നു അല്ലേ? അല്ലേ? ആ അവിടെ കണ്ട ഒരു വീട് കാണുന്നുണ്ട് ദൂരെ, ഒരു കുഞ്ഞു വീട് കാണുന്നുണ്ടല്ലേ?
ആ ഒരു കുഞ്ഞു വീട് ഉണ്ടല്ലോ, ആ വീടിന്റെ മുകളിലൊക്കെ വീടുകളായിരുന്നു, മൊത്തം വീടുകളായിരുന്നു. ഈ 1-2 വീടുകൾ മാത്രം വലിയ കുഴപ്പമില്ല. ആ സൈഡിൽ കാണുന്ന ഒരു വീട് മാത്രം രക്ഷപ്പെട്ടു പോയി. അതിന്റെ 2 സൈഡിൽ കൂടെയാണ് മല ഇടിഞ്ഞ് വീണിരിക്കുന്നത്. ഇതൊന്ന് വേറെ ഇടിഞ്ഞിട്ടുണ്ടല്ലേ. ചെറുക്കനല്ലേ ഒഴുകിപ്പോ. ജനങ്ങളെ ആൾക്കാരെ കാണാനായിട്ട് JCB കൊണ്ടുവന്ന് മാറ്റി ആ കുഴി കാണുമ്പോൾ പൂഞ്ഞായിട്ട് മണ്ണ് കൂട്ടി വെച്ചിരുന്ന് കാണുമ്പോൾ ഭയങ്കര സങ്കടം വരും. ഓരോരുത്തരെ ഉപേക്ഷിച്ചിട്ട് അങ്ങ് പോയി. എത്രയോ വീട് 10-30 ബോഡിയുടെ കിട്ടാനാ, കുഞ്ഞുങ്ങളും വയസ്സുള്ളവരും അടക്കം. എത്ര പേരെ മരിച്ചത് ഇവിടെ? 65 പേരുടെ ബോഡി കിട്ടി. 10-30 പേരുടെ ബോഡിയുടെ കിട്ടാൻ. പനങ്കയം ദിയമോൾ ഉറങ്ങി. ദിയമോള് വണ്ടി കയറി കുറച്ച് കഴിയുമ്പോ ശരിക്കും മാനയെ കണ്ടു. അടിഞ്ഞ മണലും മരവും ഒക്കെയാണത്. ഈ പുഴയിൽ ഇത്രയും മണ്ണും മണലും കല്ലുകളൊന്നും ഉണ്ടായിരുന്നില്ല. ബസ്സും വണ്ടികളൊക്കെ പോകുമ്പോൾ ഈ പാലം കുലുങ്ങുന്നുണ്ട്. അത് നമുക്കിവിടെ നിൽക്കുമ്പോൾ അറിയാം. ഈ വണ്ടികൾ നമ്മൾ പാസ് ചെയ്ത് കടന്നു പോകുന്ന സമയത്ത് ചെറിയൊരു കുലുക്കുണ്ട് പാലത്തിന്. ഇവിടെ നിൽക്കുമ്പോൾ അറിയാം. ദേവു അമ്മ അവിടെ നിന്ന് ഷൂട്ട് ചെയ്യുന്നുണ്ട്. നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് നോക്കി കാണാൻ. വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞ് നിന്നാൽ നേരം പോകുന്ന അറിയില്ല. അത്ര രസമാണ് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ. അപ്പുറത്ത് മലയും കുന്നും കോടമഞ്ഞും ഇവിടെ നിന്നുള്ള ഒരു വൈഡ് ആംഗിൾ ഉണ്ടല്ലോ, ഈ വ്യൂ ആണ് ഞാൻ പറഞ്ഞത്. നല്ല ഭംഗിയാണ്. അതുകൊണ്ട് മഴക്കാരൊക്കെ വന്ന് മൂടി. അപ്പോൾ എങ്ങനെയുണ്ട് നമ്മളെ പനങ്കയം പാലം? ഇവിടെ നിൽക്കാൻ നല്ല സുഖം. അങ്ങോട്ടൊക്കെ നോക്ക്, നല്ല മലകളൊക്കെ ഇങ്ങനെ നിൽക്കാൻ, മലകളൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ നല്ല രസമല്ലേ. അതുമല്ല ഭയങ്കര കാറ്റുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഈ വെള്ളങ്ങളൊക്കെ വന്ന് ഇവിടെ അടിഞ്ഞ് ചെളിയൊക്കെ ആയപ്പോൾ വരാനൊന്നും പറ്റിയില്ല. അത് അന്നും എന്താണ് പ്രളയമൊക്കെ അല്ലേ, അതുകൊണ്ട് ഇങ്ങോട്ട് വരാനൊന്നും പറ്റിയില്ല. പിന്നെ എനിക്ക് ആ കവളപ്പാറ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിഷമമായി. എന്താ അവിടെ എത്ര പേര് മരിച്ചു, എത്ര പേര് ഇനി എന്താ ബോഡി കിട്ടാനുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. പാതാർ പോകാൻ പറ്റുമോയെന്ന് അറിയില്ല. പറ്റുമെങ്കിൽ പോവാം. അപ്പോൾ ഇനി നമ്മൾ പാതാർ വഴി ഒന്ന് പോയി നോക്കാം. അവിടെ ഇറങ്ങുന്നില്ല.
അപ്പോൾ നമ്മൾ പാതാറിലോട്ട് എത്തി തുടങ്ങി ഗൈസ്. ഇതാണ് പാതാർ ടൗൺ. ഈ ടൗണിനോട് ചേർന്നുള്ള സ്ഥലത്ത് തന്നെയായിരുന്നു തോടും വരുന്നത്. ഇത് തന്നെയാണ് ഉരുൾപൊട്ടി പോയത്. എൻ്റെ മോൾ വശത്തോട്ടുണ്ട്. ഇതാണ് അവിടെ നിന്നാണ് ഉരുൾപൊട്ടി വന്നത്. ആ ഭാഗത്തു നിന്നാണ് ഉരുൾപൊട്ടി താഴോട്ട് വന്നത്. അവിടെ വിടുന്നത്. ശരിക്കൊരു ഭീകരമായൊരു അന്തരീക്ഷം കേട്ടോ. കുന്നാണ്. ചാമപ്പാറ എത്തി. ഇവിടെ നിന്നാണ് ഉരുൾ പൊട്ടിയിട്ട് ഇതായി മോൾ ഭാഗത്തു നിന്നാണ് ഉരുൾ പൊട്ടി താഴോട്ട് വന്നത്. ഇവിടെ ഒരു പാലമൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു. അതെല്ലാം പോയി. ഇപ്പോൾ ഇവിടെ ജസ്റ്റ് നടക്കാൻ വേണ്ടിയിട്ടൊരു തൂക്കുപാലം മാത്രം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും ഭീകരമായൊരു സ്ഥലമാണ്. നമുക്കിത് കാണുമ്പോൾ നല്ല സ്റ്റൈലായിരിക്കും. അത്ര തന്നെ ഒരു ഭീകര അന്തരീക്ഷമാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം ഇങ്ങനെ ഒരു മഴക്കാലത്താണ് ഉരുൾ പൊട്ടിയത്. ഇപ്പം മഴ തുടങ്ങിയിട്ടില്ല. ആക്ച്വലി ചെറിയ മഴയാണ്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിലായിരുന്നു നല്ല മഴ പെയ്ത സമയത്ത്. ഇപ്പം ചാറ്റൽ മഴയുള്ളൂ, എന്നാലും മൂടിക്കെട്ടിയൊരു അന്തരീക്ഷമാണ്. അവിടെ സൂക്ഷിച്ച് നോക്കിയാൽ കോടമഞ്ഞിൻ്റെ ഉള്ളിലൊരു വീട് കാണാം. ആ വീട്ടുകാരുടെയൊക്കെ അന്നത്തെ അവസ്ഥ എന്തായിരിക്കും ഞാൻ ആലോചിക്കുന്നത് ഈ ഉരുൾ പൊട്ടിയ സമയത്ത്. ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഇത് ചാമപ്പാറ. ഇവിടെ നിന്നാണ് ഉരുൾപൊട്ടി താഴെ പാതാറ് വഴി പോയത്. ലൈവ് ഒന്നും വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അവർക്കൊരു പേടിയില്ല. കാണുമ്പോൾ നമുക്കാണെങ്കിൽ ഒരു പേടി തോന്നുന്നുണ്ട്. ഞാൻ മാത്രം പുറത്തിറങ്ങി ഒന്ന് ഷൂട്ട് ചെയ്തു. ഞാനും അച്ഛനും മാത്രം ഇറങ്ങി, വൈഫ് മാത്രം ഇറങ്ങി. ഒഴുകി വന്ന സ്ഥലത്തൊക്കെ വീടുകളുണ്ടായിരുന്നു. ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ഈ തെങ്ങുണ്ടല്ലോ, ഈ തെങ്ങ് കണ്ടിട്ട് ഈ തെങ്ങിൻ്റെ അപ്പുറത്തൊരു വീടായിരുന്നു. ഇവിടുത്തെ നാട്ടുകാരെല്ലാം സമ്മതിക്കണം കേട്ടോ. അവരൊക്കെ ഭയങ്കര സപ്പോർട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊക്കെ രാവും പകലും ഇല്ലാതെ ഉറക്കം ഒഴിച്ച് നിന്നിട്ടാണ് ഇവരുടെ കൂടെ നിന്ന് സഹായം ചെയ്തത്. മാത്രമല്ല പുറത്തുനിന്നും വേറെ കേരളത്തിൽ നിന്നും പുറം രാജ്യങ്ങളിൽ നിന്നും ഒക്കെ ആളുകൾ വന്നിട്ട് ഇവിടെ സഹായങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. എല്ലാവരും കേരളം മൊത്തം ഒന്നിച്ച് നിന്നിട്ടാണ് കവളപ്പാറയും ഈ പാതാറിനെയും ഇവിടെ എല്ലാം രക്ഷിച്ചെടുത്തത്. അവരുടെ എല്ലാവരും സഹായ സഹകരണങ്ങളില്ലായിരുന്നുണ്ടെങ്കിൽ ഇതൊന്നും പെട്ടെന്ന് സാധ്യമാവില്ലായിരുന്നു. അപ്പം എല്ലാവരെയും വളരെയധികം നന്ദിയോടെ ഈ സമയത്ത് ഓർക്കുകയാണ്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കണ്ടില്ലേ? ഭീകരമായ കാഴ്ചകളാണ്. ഞാൻ വരെ ഞെട്ടിപ്പോയി. ആ കവളപ്പാറൊക്കെ കണ്ടപ്പോൾ ഞാൻ ശരിക്കും പേടിച്ചു. അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ. ഇത് റോളിംഗ് ആണ്. ഓഫാക്കട്ടെ. അയ്യോ പറഞ്ഞില്ലോ, പറയടിയിരുന്നു എന്തെങ്കിലുമൊക്കെ.